ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികളിലും അതല്ലെങ്കിൽ മുതിർന്നവരിലും ഒക്കെ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് കാറ്റടിക്കുകയും അല്ലെങ്കിൽ ഒരല്പം മഴ നനയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴായിട്ടും ജലദോഷം അല്ലെങ്കിൽ മൂക്കൊലിപ്പ്, തുമ്മൽ, ശ്വാസതടസ്സം എന്നുവേണ്ട അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സിറപ്പാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സോ ലെറ്റ്സ് സ്റ്റാർട്ട് ദ വീഡിയോ. അല്ല ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ലൈം ഓർ ലെമനാണ്. നമുക്ക് ഒരു ലൈം കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ല വലിപ്പമുള്ള ഒന്നാണ്. ചെറിയ ലൈം ആണെങ്കിൽ 2 ലൈം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഇതുപോലെ ശരിക്കും നമുക്ക് ഈ ലൈം ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ശരിക്കും പിഴിഞ്ഞെടുക്കുക. മാക്സിമം നീര് നമുക്ക് എടുക്കണം. ശരിക്കും പിഴിയാം. അത് ഏകദേശം നമുക്ക് ഇത്രത്തോളം നാരങ്ങയുടെ പ്യുവർ നീര് കിട്ടും. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം, ശരിക്കും ഒന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ഈ നാരങ്ങയുടെ അല്ലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ശരിക്കും അരിച്ച് നമുക്ക് പ്യുവറായിട്ടുള്ള ആ നാരങ്ങയുടെ ജ്യൂസ് മാത്രം മതി. അപ്പം നമുക്കിത് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്യുവറായിട്ടുള്ള സത്ത് മാത്രം നമുക്ക് കിട്ടും. അതായത് പ്യുവറായിട്ടുള്ള നാരങ്ങയുടെ ജ്യൂസ്. ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന പ്യുവർ ജ്യൂസ്. ഇതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള എല്ലാം ആ ഒരു അല്ലി കാര്യങ്ങളെല്ലാം മാറിയിട്ട് നല്ല പ്യുവറായിട്ടുള്ള സാധനം കിട്ടും. ഇതിവിടെ രണ്ടാമത് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഇഞ്ചിയാണ്. ഇഞ്ചി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ പീസാക്കി എടുക്കുക. ഇനി അടുത്ത വേണ്ട നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ഇതാണ് സാധാരണ നമ്മുടെ കറുവപ്പട്ട, ഉണങ്ങിയ കറുവപ്പട്ട നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവുമല്ലോ. നല്ല സ്പൈസി ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കറുവപ്പട്ട. ഇത് നല്ല ഒരു ഗുണമുള്ള ഒന്നാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ കറുവപ്പട്ടയുടെ തൊലി എന്ന് പറയുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ കറുവപ്പട്ടയുടെ ഇലയുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. അത് ഇതിലും നല്ല എഫക്റ്റ് കിട്ടും. ഇപ്പം നമ്മുടെ കയ്യിൽ തൽക്കാലം ഇതിൻ്റെ ഇലയില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കറുവപ്പട്ടയുടെ ഇലയുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ എഫക്റ്റീവ്. ഇനി അവസാനമായിട്ട് നമുക്ക് വേണ്ടത് ഒരല്പം ഗ്രാമ്പുവാണ്. സാധാരണ നമ്മുടെ ഗ്രാമ്പു. അപ്പോൾ ഈ ഒരു ഗ്രാമ്പ് കൂടി നമുക്ക് എടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ഏകദേശം 1 ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസോളം വെള്ളം നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇതിലേക്ക് ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തിരിക്കുന്ന ഇതിലേക്ക് ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമ്പുവ, പിന്നെ നമ്മുടെ ഈ കറുവപ്പട്ടയുടെ പീസ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് കറുവപ്പട്ടയുടെ ഇല കിട്ടുവാണെങ്കിൽ അതും വളരെയധികം ഗുണം കിട്ടും. അപ്പോൾ അന്നേരം കറുവപ്പട്ടയുടെ ഇത്രയും ഇപ്പോൾ 3 പീസൊക്കെ ആണെങ്കിൽ അത്രയും ഇടണ്ട. അതിന് പകരം ഇലയും പകരം ഇതുപോലെ കറുവപ്പട്ടയുടെ പീസും ഇട്ടാൽ മതി. വളരെ ഗുണം കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ ഞാൻ തൽക്കാലം നമുക്കത് സാധിക്കില്ലാത്തതുകൊണ്ട് നമ്മളിത് ഈ കറുവപ്പട്ടയുടെ തൊലി ഇടുന്നു എന്ന് മാത്രം. ഇനി നമുക്ക് അല്പം നേരം വെയിറ്റ് ചെയ്യാം. ഇത് ശരിക്കും 5 to 10 മിനിറ്റ്സ് ഇത് ശരിക്കും തിളയ്ക്കണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ഈ തിളയ്ക്കുന്ന ആ സമയം കൊണ്ടാണ് ഇതിൻ്റെ എല്ലാ നല്ല ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ തിളയ്ക്കുന്നതിനപ്പുറമായിട്ട് 5 to 10 മിനിറ്റ്സ് ഇത് തിളപ്പിച്ചെടുക്കുന്നതിൻ്റെ മെയിൻ കാരണം. അവിടെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ശരിക്കും ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജസ്റ്റ് തിളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ഒരു 5 മിനിറ്റ്സ് കൂടി നമുക്ക് ഇതൊന്നുകൂടെ തിളപ്പിക്കണം. ഇപ്പം തന്നെ ഇതിൻ്റെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. നിറമൊക്കെ മാറി വരുന്നു എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ നല്ല ഗുണങ്ങളും ഇതിലേക്ക് വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി ശരിക്കും ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ശരിക്കും ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം. ശരിക്കും കളർ ചേഞ്ചസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്നും തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് പൂർണ്ണമായിട്ടും തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 50 അല്ലെങ്കിൽ 75 ഗ്രാമോളം ഷുഗർ, അതായത് നമ്മുടെ പഞ്ചസാര ഇടാം. അതിനുശേഷം ഇത് ശരിക്ക് ഒന്ന് ഉരുക്കിയെടുക്കാം, അതായത് മെൽറ്റാക്കി എടുക്കാം നമുക്ക് നമ്മുടെ പഞ്ചസാര. അപ്പോൾ ഇങ്ങനെ മെൽറ്റാക്കി എടുക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട ശേഷം ഇതുപോലെ
ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ സാവധാനം ഇത് മെൽറ്റ് ആയിക്കോളും. അതായത് പഞ്ചസാരയുടെ ഒരു ലായനിയാണ് നമുക്ക് ആവശ്യം. ഇത് ചെറുതായിട്ട് ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. നമുക്കിത് പൂർണ്ണമായിട്ടും ഇതുപോലെ ചെറുതായിട്ട് മെൽറ്റ് ആകുന്നുണ്ട്. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടും മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ശരിക്കും ഇത് മെൽറ്റായിട്ടുണ്ട്. ഇതുപോലെ ശരിക്ക് മെൽറ്റാവണം. ഇപ്പോൾ ഷുഗറിൻ്റെ ഒരു സിറപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇനി ഞാനിവിടെ ഒരു ചെറിയൊരു ജാർ എടുത്തുകൊണ്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സിറപ്പ് ഞാൻ ഒഴിക്കുകയാണ്. ഷുഗർ സിറപ്പ് മാത്രമാണിത്. ഇനി ഇത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന മറ്റേ ഇഞ്ചി, ഗ്രാമ്പൂ, കറുവപ്പട്ട അതിൻ്റെ എല്ലാം കൂടെ വെള്ളമാണ്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ശരിക്കും അരിച്ച് മാത്രം ഒഴിക്കുക. അരിച്ച് മാത്രം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അതുകൂടി ഒഴിച്ച ശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ഈ കളറിൽ കിട്ടും. ലാസ്റ്റായിട്ട് നമുക്ക് ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുണ്ട്. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് അതും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത്രത്തോളം മാത്രം ഒഴിച്ചാൽ മതി. അതിന് ശേഷം വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ സിറപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിക്കേണ്ട വിധം വളരെ സിമ്പിളാണ്. നമുക്ക് പനി, ജലദോഷം, തുമ്മൽ, മൂക്ക് ചീറ്റൽ, ശ്വാസതടസ്സം എന്നിവയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ രാത്രിയിലും രാവിലെയിലും 2 സ്പൂൺ ഇതുപോലെ സാധാരണ 2 സ്പൂൺ എടുക്കുക. 2 സ്പൂൺ എടുത്ത ശേഷം രാവിലെയും രാത്രിയിലുമായിട്ട്, അതായത് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം, പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി 2 സ്പൂണ്. രാത്രിയിലാണെങ്കിൽ നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ 2 സ്പൂൺ എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ 100% നമുക്ക് ശ്വാസതടസ്സം, തുമ്മൽ, മൂക്കൊലിപ്പ്, അതല്ലെങ്കിൽ മറ്റുള്ള ചുമ ഇതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നാച്ചുറൽ മെഡിസിനാണിത്. പിന്നെ ഇതിൻ്റെ സ്മെല്ലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്താൽ തന്നെ നല്ല ആയുർവേദിക് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് കിട്ടുന്നത്. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും നാച്ചുറലായിട്ടുള്ള നല്ല ഒരു സ്മെല്ല് നമുക്ക് ഇതുപോലെ ഒന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഗുണത്തിൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുണവുമായിരിക്കും. അപ്പോൾ ഈ സിറപ്പ് നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. നമുക്ക് എപ്പോഴൊക്കെയാണ് ആവശ്യമുള്ളത് ആ സമയങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെയും രാത്രിയുമായിട്ട് 2 സ്പൂൺ വെച്ചിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാൽ മാത്രം മതി. വേറെ ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഈസി ആയിട്ട് സാവധാനം നാച്ചുറലായ രീതിയിൽ കൂടി തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള പനി, ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ് ഇതെല്ലാം, ശ്വാസതടസ്സം ഇതെല്ലാം മാറ്റാൻ വേണ്ടി നമ്മൾ ഒരുപാട് സഹായിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ, 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാതിരിക്കുക. 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും ഒരേപോലെ തന്നെ ഈ സാധനം ഉപയോഗിക്കാവുന്നതാണ്. 100% വർക്കൗട്ട് ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി. അല്ലെങ്കിൽ അതുവരേക്കും ഷോപ്പായി.